ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ജനിച്ച കുഞ്ഞുങ്ങൾ മുതൽ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണ രീതികളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനിച്ച കുഞ്ഞുങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മുലപ്പാൽ കൊടുക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ മുലപ്പാൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ആദ്യത്തെ 2-3 ദിവസം അല്പം മഞ്ഞ നിറത്തിലുള്ള കൊളസ്ട്രോൾ എന്ന ദ്രാവകമാണ് മുലയൂറുക. ഇത് പണ്ടൊക്കെ സാധാരണ പിഴിഞ്ഞ് കളയാറാണ് ചെയ്യുക. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കുഞ്ഞിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരു പ്രതിരോധ മരുന്നാണ്. ഇത് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കണം. 2-3 ദിവസം നമ്മൾ കരുതുന്ന അത്ര പാല് നമ്മൾക്ക് ലഭിക്കില്ല. എങ്കിലും കുട്ടികൾക്ക് വയറ് നിറയാനുള്ള പാല് അമ്മമാരിൽ നിന്നും പ്രകൃതിദത്തമായി ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ കുട്ടികൾക്ക്. അല്ലാതെ പുറത്തുനിന്ന് പാല് കൊടുക്കുകയോ മറ്റു വെള്ളം കുടിക്കുകയോ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ആദ്യത്തെ പാല് കുട്ടി വലിച്ചു കുടിച്ചതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് അമ്മയുടെ ശരീരത്തിൽ വീണ്ടും പാല് വന്നുകൊണ്ടേയിരിക്കും. ബോട്ടിലിൽ പാലോ അല്ലെങ്കിൽ സ്പൂണിൽ നമുക്ക് കുഞ്ഞിന് കോരി കുടിക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് പാല് വലിച്ചു കുടിക്കാനുള്ള ടെൻഡൻസി കുറയും. ഓട്ടോമാറ്റിക്കായിട്ട് അമ്മയുടെ പാല് കുറയാൻ സാധ്യതയുണ്ട്. റെയർ കേസിൽ മാത്രമേ അമ്മമാർക്ക് മുലപ്പാൽ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. എല്ലാ കേസിലും മുലപ്പാൽ കുറവായിരിക്കും ആദ്യത്തെ 2 ദിവസം. അത് വിചാരിച്ച് നമ്മൾ മറ്റു പാല് കൊടുക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മുലപ്പാൽ കുറയാണ് സാധാരണ കണ്ടുവരുന്നത്. കുഞ്ഞിന് ആവശ്യമുള്ള മുലപ്പാൽ അമ്മയ്ക്ക് എന്തായാലും ഉണ്ടാകും. അത് വലിച്ച് കുടിപ്പിക്കാൻ ശ്രമിക്കുക. ജനിച്ച കുഞ്ഞിൽ നിന്നും 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിന് വെയിറ്റ് കുറയും. അതേപോലെ തന്നെ 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് കൂടുകയും ചെയ്യും. ഇതോർത്ത് മുലപ്പാലിൻ്റെ കുറവാണ്, പാലധികം ചെല്ലാത്തതുകൊണ്ടാണ് എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. 2-3 മണിക്കൂർ ഇടവിട്ട് നമുക്ക് കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാവുന്നതാണ്. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ വിളിച്ചുണർത്തി മുലപ്പാൽ കൊടുക്കേണ്ട ആവശ്യമില്ല. 4-5 മണിക്കൂർ കഴിഞ്ഞാലും കുഞ്ഞിന് വിശക്കുമ്പോൾ കുഞ്ഞ് എഴുന്നേറ്റോളും. കുഞ്ഞിന് ആ ഒരു സമയത്ത് മുലപ്പാൽ കൊടുത്താൽ മതിയാവും. ഉണർന്നിരിക്കുന്ന കുഞ്ഞിനാണെങ്കിൽ 2 മണിക്കൂർ ഇടവിട്ട് നമുക്ക് പാല് കൊടുക്കാവുന്നതാണ്. കുഞ്ഞ് ശരിയായി മുലപ്പാൽ എത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ദിവസവും 6 വട്ടമെങ്കിലും മൂത്രം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഉറപ്പായിട്ടും മുലപ്പാൽ ആവശ്യത്തിന് ചെല്ലുന്നുണ്ടോ എന്നാണ് അർത്ഥം. അമ്മമാർ ശരിയായ രീതിയിൽ പോഷകഗുണങ്ങളുള്ള ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പോഷകമൂല്യം കുട്ടികൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ചൂടുകാലത്താണെങ്കിൽ പോലും കുട്ടികൾക്ക് ആവശ്യമുള്ള ജലാംശവും പോഷകാഹാരങ്ങളും ഈ മുലപ്പാലിൽ നിന്ന് ലഭിക്കും. അതിനനുസരിച്ചുള്ള ഭക്ഷണം അമ്മ കഴിച്ചാൽ മതിയാകും. 6 മാസം വരെ കുട്ടികൾക്ക് മുലപ്പാൽ മാത്രം കൊടുത്താൽ മതിയാകും. ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ 3 മാസം വരെ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു 4 മാസം ആകുമ്പോഴത്തേന് കുട്ടികൾക്ക് കുറുക്കൊക്കെ ശീലിപ്പിക്കാം. മെയിനായിട്ട് പഞ്ഞിപ്പുല്ല്, അതായത് കൂരകം കിട്ടും, മാർക്കറ്റിലൊക്കെ അവൈലബിളാണ്. അത് വാങ്ങിയിട്ട് കുഞ്ഞിന് കുറുക്കാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശം കൂടുതലായിട്ടുള്ള ഒന്നാണ്. മാക്സിമം 6 മാസം വരെ മുലപ്പാൽ മാത്രമാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കുട്ടികൾക്ക്. പാൽ ഒട്ടും തന്നെ ഇല്ലാത്ത അമ്മമാരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഏത് പാലാണ് കുട്ടിക്ക് കൊടുക്കാൻ പറ്റുക എന്നനുസരിച്ച് അതിനനുസരിച്ച് യൂസ് ചെയ്യുക. നമുക്ക് മൃഗങ്ങളുടെ പാല് 1 വയസ്സ് വരെ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മറ്റ് അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട്. കഫം, ശ്വാസമുട്ടൽ, ചുമ, പിന്നെ പാരമ്പര്യമായിട്ട് ആസ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുട്ടികൾക്ക് പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് മൃഗങ്ങളുടെ പാല് കഴിവതും 1 വയസ്സ് വരെ ഒഴിവാക്കുക. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികളെ ജനിച്ചത് മുതൽ 1.5 വയസ്സ് വരെയോളം നമ്മൾ വെയിൽ കൊള്ളിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. കുട്ടികളുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ വളർച്ചയ്ക്കും കാലിന് വളവുണ്ടാവാതിരിക്കാനും ഒക്കെ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യം തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും വെയിൽ നന്നായിട്ട് കൊള്ളിക്കുക. കുഞ്ഞ് പാൽക്കുപ്പിയിൽ പാല് കുടിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ മുലപ്പാൽ വലിച്ചു കുടിക്കാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് തീർച്ചയായിട്ടും പാൽക്കുപ്പി പോലുള്ള ഇത് ശീലിപ്പിക്കാതിരിക്കുക. ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ പാല് ബോട്ടിലിൽ പിഴിഞ്ഞ് വെക്കുക. 6 മണിക്കൂർ വരെ നമുക്ക് പുറത്ത് വെച്ചിരുന്നാൽ കേടാകില്ല. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പ് മാറിയതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. 6 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു ഭക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഏത്തപ്പഴം തുടങ്ങിയവ വേവിച്ചതിന് ശേഷം കൈകൊണ്ട് ഉടച്ചു കൊടുക്കുക. ചോറുൾപ്പെടെ 1 ഭക്ഷണങ്ങളും മിക്സിയിൽ അരച്ച് കൊടുക്കരുത്. കാരണം ഇത് കുട്ടികൾ ചവയ്ക്കാനുള്ള ടെൻഡൻസി കുറയാനുള്ള സാധ്യതയാണ്. പേസ്റ്റ് പോലെ കൊടുക്കുമ്പോൾ അവരൊട്ടും ചവയ്ക്കില്ല, വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. മറ്റു ഭക്ഷണങ്ങളും നമ്മൾ കൈകൊണ്ട് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ചെറിയ രീതിയിൽ ചവയ്ക്കാനുള്ള ടെൻഡൻസി വരും. ചവയ്ക്കാതിരിക്കുന്നത് പല്ലുകളുടെ ആരോഗ്യത്തിന് കേടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൈകൊണ്ട് ഉടച്ച ഭക്ഷണങ്ങൾ മാത്രമേ കൊടുക്കാവൂ. ഒരിക്കലും മിക്സിയിൽ അരച്ച ഭക്ഷണങ്ങൾ കൊടുക്കരുത്. ഇഡ്ഡലി, ദോശ, ചോറ് ഇതെല്ലാം നമുക്ക് 6 മാസം കഴിയുമ്പോൾ തൊട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. 8 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട കൊടുക്കാവുന്നതാണ്. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റികൾ കൂട്ടാം. അതേപോലെ തന്നെ വ്യത്യസ്ത രുചിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കുക. 9 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളെല്ലാം നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. 1 വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇറച്ചി ശീലിപ്പിച്ചാൽ മതിയാകും. 1.5 വയസ്സാവുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കുട്ടിയെ ശീലിപ്പിക്കണം. എരിവും പുളിവും ഉപ്പും മധുരവും എല്ലാ രുചിയും കുട്ടികളുടെ നാവിൽ വഴങ്ങണം. സ്ഥിരമായിട്ടൊരു ഭക്ഷണം തന്നെ കൊടുക്കരുത്.
ബേക്കറി ഐറ്റംസും ബിസ്ക്കറ്റുകളും കൊടുക്കാതിരിക്കരുത്. വല്ലപ്പോഴും നമുക്ക് കൊടുക്കാം, പക്ഷെ സ്ഥിരമായിട്ട് അതിന് അഡിക്റ്റ് ആക്കാൻ സമ്മതിക്കരുത്. സ്ഥിരമായിട്ട് ഒരു ഭക്ഷണം തന്നെ കൊടുക്കരുത്. എല്ലാ ഭക്ഷണവും കുട്ടിയെ ശീലിപ്പിക്കുക. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ മാറി മാറി കൊടുക്കുക. ഇഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുക്കുക. ഭീഷണിപ്പെടുത്തി ഒരിക്കലും ഭക്ഷണം കൊടുക്കാതെ സ്നേഹത്തോടെ ഭക്ഷണം കൊടുക്കുക. എന്നാലേ കുട്ടികളുടെ ശരീരത്തിൽ അത് പിടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ കൂടുതലായിട്ട് വരും. മിക്ക അമ്മമാർക്കും ഉള്ള പരാതിയാണ് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളത്. കുട്ടികൾ ഓടുകയും കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് എനർജി ആവശ്യമാണ്. അവർക്ക് വിശക്കുമ്പോൾ അവർ ഭക്ഷണം കഴിച്ചോളും. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അവർ കഴിക്കണം എന്ന് അവർ ഫിനിഷ് ആക്കണം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വാശിയാണ്. അത് കുട്ടികളെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് വിശക്കുമ്പോൾ അവർ ഭക്ഷണം കഴിച്ചോളും. എപ്പോഴും വെള്ളം കൊടുക്കുക. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് തൂക്കമുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുട്ടികൾ ഭക്ഷണം കഴിക്കാത്തോർത്ത് ടെൻഷനാവേണ്ട ആവശ്യം മാതാപിതാക്കൾക്കില്ല. 2 വയസ്സുവരെ നമുക്ക് മുലപ്പാൽ കൊടുക്കാവുന്നതാണ്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ 2 വയസ്സും കഴിഞ്ഞ് മുലപ്പാൽ കൊടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. എന്തായാലും 6 മാസം വരെ മുലപ്പാൽ മാത്രം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതേപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും താങ്ക് യു.